കർത്താവിൽ ബഹുമാനരെ, ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ സ്നേഹവന്ദനങ്ങളെ രാത്രിയിൽ അറിയിക്കുന്നു. നമ്മുടെ പഠന വിഷയത്തിൻ്റെ രണ്ടാം ഭാഗം, അതായത് അബണ്ടൻ ലൈഫ്, സമൃദ്ധിയായ ജീവൻ എന്ന വിഷയത്തിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ ബഹുമാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. കഴിഞ്ഞ രാത്രിയിൽ സമൃദ്ധിയായ ജീവന്റെ അതിപ്രധാനമായിരിക്കുന്ന ലക്ഷ്യങ്ങൾ, ആദ്യത്തെ ലക്ഷ്യമായിരിക്കുന്ന സമൃദ്ധിയായ ജീവൻ ഒരു ഡെഡിക്കേറ്റഡ് ലൈഫ്, അതായത് അതൊരു സമർപ്പണ ജീവിതമാകുന്നു എന്നുള്ള വിഷയമാണ് നമുക്ക് ചിന്തിക്കുവാൻ ദൈവം ഇടയാക്കിയത്. ഇന്ന് അതിൻ്റെ രണ്ടാം ഭാഗത്തേക്ക് നാം പ്രാർത്ഥനയോട് പ്രവേശിക്കുന്നു. സമൃദ്ധിയായ ജീവന്റെ രണ്ടാമത്തെ ലക്ഷണം, ഇറ്റ് ഈസ് എ സെപ്പറേറ്റഡ് ലൈഫ്, അതായത് അത് വേർപാടിൻ്റെ അനുഭവമുള്ള ഒരു ജീവിതമാണ് എന്നുള്ളതാണ് ഈ രാത്രിയിൽ നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത്. കഴിഞ്ഞ രാത്രിയിൽ സമൃദ്ധിയായ ജീവിതം ഒരു സമർപ്പണ ജീവിതമാണ് എന്നുള്ളതിലേക്ക് 5 വ്യക്തമായ തെളിവുകൾ ഞാൻ പറഞ്ഞു. അത് ഒരു ഡെഡിക്കേറ്റഡ് ലൈഫാണ്, പ്രതിഷ്ഠാ ജീവിതമാണ്, ഇറ്റ്സ് എ കംപ്ലീറ്റ് സറണ്ടർ, അതായത് സമ്പൂർണമായി ഏൽപ്പിച്ചു കൊടുക്കുന്ന ജീവിതമാണ്. 3, അത് ജീവനുള്ള യാഗമായി ജീവിതത്തെ സമർപ്പിക്കുന്ന ജീവിതമാണ്. 4, അത് ദൈവത്തിന് പ്രസാദകരമായ ജീവിതമാണ്. 5, നാം ചിന്തിച്ചത് അത് സ്വയത്തിന് നമ്മെ തന്നെ മരിപ്പിക്കുന്ന ജീവിതമാണ്. ഇന്ന് രാത്രിയിൽ അതിൻ്റെ രണ്ടാം സെഗ്മെന്റിലേക്ക് ഞാൻ വരുമ്പോൾ അതിപ്രധാനമായ അതിൻ്റെ രണ്ടാം ഭാഗമാണ് ഇപ്പോൾ നാം ചിന്തിക്കാൻ പോകുന്നത്. അബണ്ടൻ ലൈഫ് ഈസ് എ സെപ്പറേറ്റഡ് ലൈഫ്, അതായത് സമൃദ്ധിയായ ജീവൻ എന്ന് പറയുന്നത് അതൊരു വേർപാടിൻ്റെ അനുഭവമുള്ള ജീവിതമാണ്. അവിടെ നാം അതിൻ്റെ 4 വാക്യം, അതായത് യാക്കോബിൻ്റെ ലേഖനം, അതിൻ്റെ 4 വാക്യം വായിക്കുമ്പോൾ അവിടെ യാക്കോബ് ഇങ്ങനെ പറയുന്നു, വ്യഭിചാരികളായുള്ളവരെ, ലോകസ്നേഹം ദൈവത്തോട് ശത്രുതയിലാകുന്നു എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. ലോകത്തിൻ്റെ സ്നേഹിതനായിരിക്കുന്നവർക്ക് ആർക്കും ദൈവത്തെ ദൈവത്തിൻ്റെ സ്നേഹിതരായിരിക്കാൻ സാധിക്കുകയില്ല എന്നാണ് അവിടെ യാക്കോബ് പറയുന്നത്. 4 കാര്യങ്ങളാണ് വേർപാട് എന്ന വിഷയത്തിൽ ഈ രാത്രിയിൽ ഈ ബന്ധത്തിൽ സൂചിപ്പിക്കുവാൻ ഞാൻ ദൈവസന്നിധിയിൽ ആഗ്രഹിക്കുന്നത്. 1, ലോകം. 2, പാപം. 3, അവിശ്വാസികളായ ആളുകൾ. 4, ഈ 5 കാര്യങ്ങളാണ്. 4, ഇമ്മോറൽസ്, ദുർബാർഗികളായ ആളുകൾ. 5, അബദ്ധ ഉപദേശങ്ങൾ പഠിപ്പിക്കുന്ന ആളുകൾ. ഞാൻ റിപ്പീറ്റ് ചെയ്യാം. 1, ലോകം. 2, പാപം. 3, അവിശ്വാസലോകം. 4, ദുർമാർഗികളായ സമൂഹത്തിൽ ദുർമാർഗികളായ ആളുകളുള്ള ബന്ധത്തിൽ അവരിൽ നിന്നുള്ള അകലം. 5, ദുരുപദേഷ്ടകന്മാരായ ആളുകൾ. അതിലാദ്യത്തെ ഭാഗത്തേക്ക് ഞാൻ പ്രവേശിക്കുന്നു. ദൈവം ഈ ഭൂമിയിൽ എല്ലാ ആളുകളെയും ആഗ്രഹിക്കുകയാണ്. ഇവിടെ അവിശ്വാസികളുണ്ട്, വിശ്വാസികളുണ്ട്. ഇവിടെ യോഗ്യമായി ജീവിക്കുന്നവരുണ്ട്, അയോഗ്യമായി ജീവിക്കുന്നവരുണ്ട്. ഇവിടെ ദൈവഭക്തന്മാരുണ്ട്, അഭക്തന്മാരായ ആളുകളുണ്ട്. ഇവിടെ എല്ലാ തലങ്ങളിലും പെട്ട ആളുകളും ഒന്നിച്ച് ഭൂമിയിൽ ജീവിക്കുകയാണ്. നാം ശ്വസിക്കുന്ന പ്രാണവായു അക്രൈസ്തവനെന്നോ ക്രിസ്തീയനെന്നോ അല്ലെങ്കിൽ നാസ്തികനെന്നോ ആസ്തികനെന്നോ എന്നോ ഉള്ള വ്യത്യാസമല്ല ഉപയോഗിക്കുന്നത്. കോമണായി നാം ഷെയർ ചെയ്യുന്നു. നാം അനുഭവിക്കുന്ന സൺലൈറ്റ്, അതായത് സൂര്യപ്രകാശം, എല്ലാവരും ഒരുപോലെ അനുഭവിക്കുകയാണ്. മഴയും വെയിലും മഞ്ഞും ഭൂമിയുടെ നന്മയും പിന്നെ ഇവിടുത്തെ എല്ലാ പ്രകൃതി വിഭവങ്ങളും എല്ലാം ദൈവം നീതിമാനും ദുഷ്ടനും ഒരുപോലെ സംഭാവന ചെയ്തിരിക്കുകയാണ്. അത് ദൈവം യൂണിവേഴ്സൽ ഫാദർ എന്ന നിലയിൽ പ്രപഞ്ച സൃഷ്ടികൾക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹമാണ്. അങ്ങനെ ആയിരിക്കുമ്പോൾ തന്നെ ദൈവം ലോകത്തിൽ വിളിച്ച് തനിക്കായി വിളിച്ച് വേർതിരിച്ചിട്ടുള്ള ദൈവമക്കളെ സംബന്ധിച്ച് അവരെക്കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുന്നത് അവർ ഒരു വേർപെട്ട ജീവിത അനുഭവം ഉള്ളവരായിരിക്കണം എന്നാണ്. ഇസ്രായേൽ ജനതയെക്കുറിച്ച് ആവർത്തന പുസ്തകം നാം വായിക്കുന്നതിനെയാണ്, ഭൂമിയിലെ സകല ജാതികളിൽ നിന്നും നിങ്ങൾ എനിക്ക് പ്രത്യേകമായ ഒരു പുരോഹിത വർഗമായിരിക്കേണ്ടതിന് ഞാൻ നിങ്ങളെ സകല ജാതികളിൽ നിന്നുമായി തിരഞ്ഞെടുത്തിരിക്കുന്നു. ആമോസിന്റെ പ്രവാചക പുസ്തകത്തിൽ പറയുകയാണ്,
നിങ്ങൾ ലോകത്തിലെ ഏറ്റവും ചെറിയ ഒരു കൂട്ടം ആളുകളായിരുന്നിട്ടും മറ്റുള്ള എല്ലാ ജാതികളിൽ നിന്നും ഞാൻ നിങ്ങളെ മാത്രം എനിക്ക് പ്രത്യേകമായ ഒരു ജനമായി വിളിച്ച് വേർതിരിച്ചിരിക്കുന്നു. രക്ഷിക്കപ്പെട്ട ദൈവ ജനത്തെ സംബന്ധിച്ച് വിശുദ്ധ വേദപുസ്തകം പറയുന്നത് ദേ ആർ എ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ സെപ്പറേറ്റഡ് അണ്ടു ഗോഡ് എന്നാണ്. അതായത് ദൈവത്തിനായി വേർതിരിക്കപ്പെട്ട ഒരു വിഭാഗമാണ് ദൈവജനം, അതായത് വിശ്വാസികൾ എന്ന് പറയുന്നു. അതുകൊണ്ട് ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ അവിശ്വാസ ലോകത്തുള്ള ആളുകളും വിശ്വാസികളായ ആളുകളും തമ്മിൽ അഭേദ്യമാകുന്ന ഒരു ബന്ധമുണ്ട്, ഒരു വ്യത്യാസമുണ്ട്, പരസ്പര വ്യത്യാസമുണ്ട്. ഒരു വിശ്വാസിയും അവിശ്വാസിയും ഒരു സ്ഥലത്താണ്, ഒരു ഭൂമിയിലാണ് ജീവിക്കുന്നതെങ്കിലും അവർ രണ്ടുപേരുടെയും കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമാണ്, അവരുടെ വീക്ഷണങ്ങൾ വ്യത്യസ്തമാണ്, അവരുടെ ദർശനം വ്യത്യസ്തമാണ്, അവരുടെ ജീവിതചര്യകൾ വ്യത്യസ്തമാണ്, അവരുടെ വിശ്വാസം വ്യത്യസ്തമാണ്, അവരുടെ ജീവിതത്തിൻ്റെ സർവസ്വവും വ്യത്യസ്തമാണ്. ഇതെങ്ങനെ സാധിക്കും? ഇവിടെ വേൾഡ്, അതായത് ലോകം എന്ന് പറയുന്നത് ദൈവാത്മാവ് പറയുന്നത് ദ സിസ്റ്റംസ് ഓഫ് ദിസ് വേൾഡ് ആണ്, അതായത് ലോകത്തിൻ്റെ സമ്പ്രദായങ്ങളോട് മുതലാണ്. ലോകത്തിൻ്റെ സമ്പ്രദായങ്ങൾ എന്ന് പറയുമ്പോൾ ഞാൻ ഇങ്ങനെ ദൃഷ്ടാന്തം പറയാം. ഞാനൊരു രക്ഷിക്കപ്പെട്ട ദൈവവിധത്തിലാണ്, അതായത് ഐ എം സെപ്പറേറ്റഡ് അണ്ടു ഗോഡ്, ദൈവത്തിനായി വേർതിരിക്കപ്പെട്ട ഒരാളാണ്. ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട് എങ്കിലും എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ എനിക്ക് അനുവാദമോ അല്ലെങ്കിൽ അതുകൊണ്ട് പ്രയോജനമോ ഇല്ല എന്നാണ് അപ്പോസ്തലൻ പറയുന്നത്. പൗലോസ് തന്നെ പറഞ്ഞിട്ടുണ്ട് സകലവും ചെയ്യുവാൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട് എങ്കിലും സകലവും എനിക്ക് പ്രയോജനമുള്ളതല്ല. ലോകത്തിൻ്റെ സിസ്റ്റം, അതായത് ഇതിൻ്റെ സമ്പ്രദായങ്ങളിൽ നിന്ന് നമുക്ക് ഒരു വ്യത്യാസം അനിവാര്യമായി വിശ്വാസികൾക്ക് ഉണ്ടായിരിക്കണം. അതാണ് വേർപാട് എന്ന് പറയുന്നത്. കുറഞ്ഞ പക്ഷേ അതിൻ്റെ മാനദണ്ഡം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ പറയാം, ചില ആളുകൾ അതിനെ ഒരുപാട് ഓവർ എംഫസൈസ് ഒക്കെ നൽകാറുണ്ട്. അതായത് ഇപ്പം ഞാൻ ധരിച്ചിരിക്കുന്ന ഒരു കളർ ഷർട്ടാണ്, ഞാൻ സാധാരണയായി കളർ ഷർട്ടാണ് ധരിക്കുന്നത്, വളരെ അപൂർവമായി മാത്രമേ ഞാൻ വെള്ള ഷർട്ട് ധരിക്കാറുള്ളൂ. കാരണം എന്ന് വെച്ചാൽ യൂണിഫോമിറ്റി വിൽ നെവർ മേക്ക് യൂണിറ്റി എന്ന് വിശ്വസിക്കുന്ന ഒരു എളിയ സഹോദരനാണ് ഞാൻ. അതായത് നമ്മളെല്ലാം ഒരേ വെള്ള ഷർട്ടും അതുപോലെ തന്നെ കറുത്ത പാൻസും ധരിച്ചാൽ നമുക്ക് എല്ലാവർക്കും നല്ല യൂണിറ്റി ഉണ്ടായിരിക്കും എന്ന് വിശ്വസിക്കാത്ത ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ സാധാരണ നിലയിൽ കളർഫുള്ളായിട്ടുള്ള ഡ്രസ്സുകളാണ് ഞാൻ ധരിക്കുന്നത്. അതെനിക്ക് അസ്വീകാര്യമായി തോന്നുന്നു, അത് തെറ്റായി എനിക്കിതുവരെയും തോന്നിയിട്ടില്ല, ഞാൻ അങ്ങനെ ചെയ്യാറില്ല. രണ്ട്, എൻ്റെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ കട്ടിയുള്ള ഒരു മീശയുമുണ്ട്. ഇവിടുത്തെ പാസ്റ്റേഴ്സ് മിക്കവാറും 98% ഞങ്ങളുടെ സഭാവിഭാഗങ്ങളിലെ സുവിശേഷകന്മാരെ നോക്കിയാലും അവർക്ക് മുഖത്ത് മീശയില്ല. 2% അല്ലെങ്കിൽ 1% ആൾക്കാർക്കേ ഉള്ളൂ, അത് ഒരാളാണ് ഞാൻ. കണ്ടില്ലേ, ആ കട്ടിയായ മീശ എൻ്റെ മുഖത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ പ്രഥമ ദൃഷ്ടിയ ഒരാൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു സുവിശേഷ വേലക്കാരൻ അല്ലെങ്കിൽ സുവിശേഷ വേലക്കാരനെ കുറിച്ച് നമ്മൾ ഇമ്പോസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ അടിച്ചേൽപ്പിച്ചിട്ടുള്ള ദൃശ്യലക്ഷ്യങ്ങൾ, പ്രത്യക്ഷ ലക്ഷ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലീൻ ഷേവ്, നല്ല വെള്ള ഷർട്ട്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഒരാത്മീയന് അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ മാന് ഉണ്ടായിരിക്കണം എന്ന് ബാഹ്യമായി ഞാൻ പലരെ ആളുകളിൽ ചിന്തിക്കുന്നു. എന്നാൽ അതല്ല ആത്മീയതയുടെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത്. അത് നമ്മുടെ ഹൃദയാന്തർഭാഗമാണ്. ഹൃദയത്തിൽ എങ്ങനെയിരിക്കുന്നു? മുഖത്ത് മീശ വയ്ക്കാത്തവൻ്റെയും ഹൃദയത്തിൻ്റെ അകത്ത് മീശ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നും താൻ ബന്ധപ്പെട്ട് നിൽക്കുന്ന സംഘടനയുടെ വ്യവസ്ഥയ്ക്ക് വിധേയപ്പെട്ട് സംഘടനാ ഭീതി കൊണ്ട് അവനത് വയ്ക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ അവൻ്റെ മുഖത്ത് മീശ ഇല്ലെങ്കിലും അവൻ്റെ ഹൃദയത്തിൽ മീശ ഇരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം മീശ വാസ്തവത്തിൽ ആത്മീയത്തിൻ്റെയോ അടയാളമല്ല. അങ്ങനെയാണെങ്കിൽ നോർത്ത് ഇന്ത്യയിലുള്ള നമ്മുടെ പല കേന്ദ്ര മിനിസ്റ്റേഴ്സും അതുപോലെ ഉന്നതന്മാരായ പല സേറ്റുകളും അതുപോലെ മാർവാടികളായ ആളുകളും ഗുജറാത്തികളായിരുന്ന ഹൈലി എഡ്യൂക്കേറ്റഡ് ആൾക്കാരും മീശ വയ്ക്കാതെ ആളുകളാണ്. അവരൊക്കെ ക്രിസ്തീയ മര്യാദ പ്രകാരം ആത്മീയരാണെന്ന് റോങ്ലി ഇന്റർപ്രിറ്റുണ്ടായി വരും. അതല്ല അവിടുത്തെ വിഷയം. നിങ്ങൾ കളറുള്ള ഉൾപ്പെടുന്നോ ഉൾപ്പെടാതിരിക്കുന്നോ എന്നുള്ളതല്ല, നിങ്ങളുടെ ഹൃദയാവസ്ഥയും നിങ്ങളുടെ മനോഭാവവും എങ്ങനെയായിരിക്കുന്നു, നിങ്ങളുടെ അന്തരംഗം ദൈവസ്ഥലിൽ വിശുദ്ധമായിരിക്കുന്നു, ലോകത്തിൻ്റെ സിസ്റ്റത്തോടെ നിങ്ങൾ വേർപാട് പാലിക്കുന്നു. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിശ്വാസി മദ്യം കഴിക്കാൻ പാടില്ല. നിങ്ങൾ മദ്യം കഴിക്കുന്നെങ്കിൽ there is no distinction between ഒരു അൺബിലീവറും നിങ്ങളുമായി ഒരു വ്യത്യാസവുമില്ല. സിഗരറ്റ് വലിക്കുക, ബീഡി വലിക്കുക, മൂക്കിപ്പൊടി വലിക്കുക, അങ്ങനെയുള്ള അസന്മാർഗീയമായ കാര്യങ്ങൾ ചെയ്യുക, അത് ലോക മനുഷ്യനും ചെയ്യാറുണ്ട്. നിങ്ങളും അത് ചെയ്യുന്നെങ്കിൽ നിങ്ങളും അവനുമായി യാതൊരു വ്യത്യാസവുമില്ല.
അപ്പൊ അതുകൊണ്ട് നമ്മുടെ പ്രായോഗിക ക്രിസ്തീയ ജീവിത വശത്ത് ദൈവവചനം വിലക്കുന്നതായ നമ്മെ അശുദ്ധിപ്പെടുത്തുന്നതായിട്ടുള്ള ദൈവത്തിന്റെ നമ്മോടുള്ള നിരന്തരമായ കൂട്ടായ്മയ്ക്ക് ദൈവത്തിന്റെ അബൈഡിംഗ് പ്രസൻസിന് തടസ്സമായിരിക്കുന്ന കാര്യങ്ങളെ ലോക മനുഷ്യൻ ചെയ്യുന്നതിനെ അനുകരിപ്പാൻ നമുക്ക് അവകാശമില്ല, അധികാരമില്ല എന്നാണ് സെപ്പറേഷൻ എന്ന വാക്കുകൊണ്ട് മനസ്സാക്കാൻ സാധിക്കുന്നത്. ഗോഡ് ഓഫ് ദ ബൈബിൾ ഇസ് എ ഗോഡ് ഓഫ് സെപ്പറേഷൻ. അതായത് ബൈബിളിലെ ദൈവം വേർപാടിന്റെ ദൈവമാണ്. നമുക്കറിയാമല്ലോ, ദൈവം തന്നെയാണ് പ്രപഞ്ചം സൃഷ്ടിച്ച ശേഷം മുഴുവൻ വെള്ളത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്ന ഈ ഭൂഗോളത്തെ വെള്ളവുമായും കരയുമായും ദൈവം വേർപെടുത്തി. ഇരുളിനെയും വെളിച്ചത്തെയും തമ്മിൽ ദൈവം വേർപെടുത്തി. അപ്പൊ ദൈവം ആദ്യം തന്നെ ചെയ്ത് സെപ്പറേഷൻ ചെയ്യുകയാണ്. അതായത് ഇരുട്ടിനെ വെളിച്ചത്തിൽ നിന്ന് ദൈവം വേർപെടുത്തി, ഇരുളിനെ രാത്രി എന്ന് പേരിട്ടു, വെളിച്ചത്തിന് പകൽ എന്ന് പേരിട്ടു, വെള്ളത്തെ ഭൂമിയിൽ നിന്ന് മാറ്റി വെള്ളത്തിന്റെ കൂട്ടത്തെ സമുദ്രം എന്ന് പേരിട്ടു, ആ ഉണങ്ങിയ നിലത്തിന് കര അല്ലെങ്കിൽ ഭൂമി എന്ന പേരിട്ടു. അപ്പൊ ദൈവം ശുദ്ധാശുദ്ധതകളെ കുറിച്ച് എല്ലാം ചിന്തിക്കുമ്പോൾ അങ്ങനെയാണ് വായിക്കുന്നത്, ദൈവം അതെല്ലാം വേർതിരിച്ച് വെച്ചു. ദൈവ ജനത്തെ സംബന്ധിച്ച് പറയുന്നത് രക്ഷിക്കപ്പെട്ട ദൈവമകളെ കൊണ്ടുവന്ന് ചന്ദ്രനിലോ ചൊവ്വയിലോ മറ്റേതെങ്കിലും ഉപഗ്രഹങ്ങളിലോ അല്ല ദൈവം ആഗ്രഹിക്കുന്നത്, ഈ ഭൂമിയിൽ തന്നെയാണ്. കർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങളെ ഈ ലോകത്തിലാണ് വിട്ടേക്കുന്നത്. ലോകത്തിൽ നിങ്ങൾക്ക് പലവിധമായ പരീക്ഷകളും ലോകത്തിൽ പലവിധമായ പ്രശ്നങ്ങളും ലോകത്തിൽ പലവിധമായ പ്രതിസന്ധികളും പല ദുർഘട മേഖലകളും ഒക്കെ നിങ്ങൾക്കുണ്ട്. എന്നാൽ അവിടെയുള്ള രംഗങ്ങളിലൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വേർപാട് പാലിക്കണം. ഇത് നമ്മെ സംബന്ധിച്ച് ദൈവത്തിന് പറയുന്ന ഒരു വിഷയമാണ്. അതായത് ഈ ലോകത്തിന്റെ സമ്പ്രദായങ്ങളിലേക്ക് ഇഴുകിച്ചേർന്ന് നാം നമ്മെ തന്നെ അശുദ്ധരാക്കാൻ പാടില്ല എന്നുള്ളതാണ്. പല ആളുകളും ഈ തങ്ങൾക്ക് ലഭിക്കുന്ന സമയത്തിന്റെ നല്ലൊരു അംശം ഈ ടി വി തുറന്നു വെച്ച സീരിയലും പിന്നെ സിനിമയും ഒക്കെ കാണുന്ന ആളുകളാണ്. ഇതിനെ ഒരു വലിയ പാപമായിട്ടൊന്നും ഞാൻ കണക്കാക്കുന്നില്ല. അങ്ങനെ പാപമായി കണക്കാക്കുന്ന ഒരുപാട് ഭക്തന്മാരുണ്ട്, ഞാൻ അങ്ങനെ കണക്കാക്കുന്നില്ല. കാരണം അത് ആർട്ടിന്റെ ഒരു ഭാഗമാണ്. അതിലെ കലയിൽ താല്പര്യമുള്ള ആൾക്കാർക്ക് വേണ്ടി വന്നാൽ അത് വാച്ച് ചെയ്യുകയൊക്കെ ചെയ്യാം. പക്ഷെ ഞാനത് ചെയ്യാറില്ല, കാര്യം എൻ്റെ വീട്ടിൽ ടി വി ഇല്ല. രണ്ടാമത്തെ വിഷയം, എനിക്ക് ടി വി വാങ്ങിക്കാൻ വേണ്ടല്ല, എനിക്കത് ഒബ്സേർവ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അത് കാണാനായിട്ട് ഒന്ന് അത് സമയമില്ല, രണ്ടാമത് ഇൻട്രസ്റ്റ് ഇല്ല, മൂന്നാമത് എൻ്റെ ആയുസ്സിൽ ഒരിക്കലും ഒരു സിനിമ കണ്ടിട്ടില്ല, ഇന്ന് വരെ ഈ കണ്ടുകൊണ്ട് ഒരു സീരിയൽ കണ്ടില്ല, എനിക്കതിൻ്റെ കഥയറിയാൻ വയ്യ, കഥാസാരാംശം അറിയാൻ വയ്യ, അത് കാണണമെന്ന് ആഗ്രഹവും ഉണ്ടാകാറില്ല. കാര്യം ഞാൻ വേദപുസ്തകം അതിൻ്റെ ഇന്റർപ്രിട്ടേഷൻ പുസ്തകങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയായി മുമ്പോട്ട് പോകുന്ന ഒരു യുവസഹോദരനാണ്. യുവസഹോദരനല്ല, മധ്യവയസ്കനായ മനുഷ്യനാണ്. അപ്പം ഞാൻ പറഞ്ഞത് അങ്ങനെയുള്ള എനിക്ക് ഈ ലോകത്തിൻ്റെ സിസ്റ്റത്തിലേക്ക് ലയിച്ചു തരുവാൻ എനിക്ക് മനസ്സില്ല, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല, ഞാൻ എന്നെ തന്നെ ആ നിലയിൽ അതിനെ തന്നെ വിനിയോഗിക്കുന്നില്ല. ലോകത്തിൻ്റെ സിസ്റ്റങ്ങളിൽ നിന്ന് എനിക്കും നിങ്ങൾക്കും വളരെ അകൽച്ച ഉണ്ടാകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. കൊരിന്ത്യരെഴുതിയ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലൂസ് കൊരിന്ത്യരെഴുതിയ രണ്ടാം ലേഖനം അതിൻ്റെ ആറാം അധ്യായത്തിൽ അവിടെ അപ്പോസ്തലനായ പൗലൂസ് പറയുന്ന ഒരു ചോദ്യം ചോദിക്കുന്ന ചോദ്യമുണ്ട്. നാല് പ്രത്യേക കമ്പാരിഷൻസ് അപ്പോസ്തലനോട് പറയുന്നു. ഒന്ന്, അതിൻ്റെ പതിനാലാം വാക്യം, നിങ്ങൾ അവിശ്വാസികളോട് ഇണയില്ല പിണ കൂടരുത്. വിശ്വാസികളോട് പറയുകയാണ്, കുരുന്നിലെ വിശ്വസ്തന്മാർ പറയുകയാണ്. പല ആളുകൾ ഈ വാക്യെടുത്ത് വ്യാഖ്യാനിക്കുന്ന വിവാഹത്തോട് ബന്ധപ്പെട്ടാണ്. അതായത് ഒരു വിശ്വാസി അവിശ്വാസിയെ വിവാഹം കഴിക്കരുത് എന്നുള്ള വിഷയത്തിൽ മാത്രമാണ്. അതൊരു ഭാഗം ശരിയാണ്. എന്നാൽ ഇവിടെ പറയപ്പെടുന്ന വിഷയം അതിനോട് ബന്ധപ്പെട്ട് മാത്രമല്ല, അവിടെ പറയുകയാണ് നിങ്ങൾ അവിശ്വാസികളോട് ഇണയില്ല പിള്ള കൂടരുത്. ഡു നോട്ട് അൺഈക്വലി യോക് ടുഗദർ വിത്ത് അൺബിലീവേഴ്സ്. നിങ്ങൾ അവിശ്വാസികളോട് ഇണയില്ല പിണ കൂടരുത്. നീതിക്കും അധർമ്മത്തിനും തമ്മിൽ എന്തൊരു ചേർച്ച, വെളിച്ചത്തിന് ഇരുളോട് എന്തൊരു കൂട്ടായ്മ, ക്രിസ്തുവിനും ബലിയാലും തമ്മിൽ എന്ത് പൊരുത്തം, അല്ല വിശ്വാസിക്ക് അവിശ്വാസിയുമായി എന്ത് ഓഹരി. അതിന്റെ ഏറ്റവും ഉള്ളത്തെ ഭാഗത്ത് പറയുന്നത് ഇങ്ങനെയാണ്, ആകിയാൽ അവരുടെ നടുവിൽ നിന്ന്, ആരുടെ നിന്ന്, അവിശ്വാസികളുടെ നടുവിൽ നിന്ന്, അധർമ്മത്തിന്റെ നടുവിൽ നിന്ന്, ഇരുട്ടിന്റെ നടുവിൽ നിന്ന്, അതുപോലെ ബലിയാലിന്റെ പ്രവൃത്തികളിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പുറപ്പെട്ട് വേർപെട്ട് ഇരിപ്പീരുന്ന് കർത്താവ് അത് ചെയ്യുന്നു, അശുദ്ധമായത് ഒന്നും തുടരുത്. എന്നാൽ ഞാൻ നിങ്ങളെ കൈക്കൊണ്ട് നിങ്ങൾക്കും പിതാവും നിങ്ങളിലേക്ക് പുത്രന്മാരും പുത്രിമാരും ആയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ക്രിസ്തീയ വിശ്വാസിയെ സംബന്ധിച്ച് അവൻ ഈ ലോകത്തിലാണ് ജീവിക്കുന്നതെങ്കിലും ലോകത്താനുള്ള കളങ്കം പറ്റാതെ തന്നെ താൻ സൂക്ഷിക്കണമെന്ന ഈ പറയുന്നതിന്റെ സാരം, ഒരു വള്ളം അല്ലെങ്കിൽ ബോട്ട് അത് വെള്ളത്തിൽ കൂടെ മാത്രമേ യാത്ര ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ വെള്ളത്തിൽ കൂടെ യാത്ര ചെയ്യുന്ന ഈ വള്ളം അല്ലെങ്കിൽ ബോട്ട്
ആ വള്ളത്തിനകത്തേക്ക് വെള്ളം കയറിയാൽ ഉണ്ടാകുന്ന ദുരന്തം എന്താണെന്ന് ഞാൻ പറയാം, നിങ്ങൾക്കറിയാം. അപ്പൊ അതാണ് ക്രിസ്ത്യൻ ജീവിതം. ഈ ലോകമാകുന്ന സംസാര സാഗരത്തിലൂടെ സ്വർഗത്തിലേക്കുള്ള സിയോൻ യാത്ര ചെയ്യുന്ന വിശ്വാസി അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും അതിപ്രധാനമായ വിഷയം, ഈ ജീവിത നൗകയിൽ ഒരിക്കലും ലോകത്തിന്റെ പ്രളയജലം പ്രവേശിക്കാൻ പാടില്ല, അനുവദിക്കാൻ പാടില്ല. ഈ ലോകത്തിന്റെ പ്രളയജലം ഈ ജീവിത നൗകയിൽ പ്രവേശിക്കാൻ അനുവദിച്ചു കഴിഞ്ഞാൽ ഈ ജീവിത നൗക മുങ്ങുകയും നാം ഇടയ്ക്ക് വെച്ച് തകർന്നു പോവുകയും ചെയ്യും. അത് വരാതിരിപ്പാൻ സൂക്ഷിക്കണം എന്നാണ് ദൈവത്തിന്റെ വചനം നൽകുന്ന ബൈബൽ പ്രബോധനം. അപ്പോൾ ലോകത്തോണ്ട് സിസ്റ്റത്തോട് വേർപെട്ട് വിശ്വാസി വേർപാട് സകല മണ്ഡലങ്ങളും പാലിക്കണം. രണ്ട്, പാപത്തിൽ നിന്ന് അവൻ വേർപെടണം. പാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പാപത്തിന്റെ ഒരു ഡെഫിനേഷൻ ഞാൻ പറയാം. പല ആളുകളോട് ചോദിച്ചിട്ടുണ്ട്, വാട്ട് ഈസ് സിൻ, എന്താണ് പാപം? ഒറ്റ വാക്യം പറയാം, ഒരുപാട് വിശദാംശങ്ങളൊക്കെ അതിന് പറയാനുണ്ട്. ഗ്രീക്കിലോ എബ്രായോ ഭാഷയിലൊക്കെ പറയുന്ന എവിയിൽ അതുപോലെയുള്ള ഒരുപാട് വാക്കുകൾ, ഈ അനീസിയ അലീസിയ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറയാനായിട്ടുണ്ട്. പക്ഷേ ഗ്രീക്കും എബ്രായോ അല്ല ഇവിടുത്തെ വിഷയം. മലയാള ഭാഷയിൽ തന്നെ ഞാൻ പറയാം, എനിതിങ് ദാറ്റ് ഈസ് നോട്ട് ഇൻ കൺഫോമിറ്റി ടു ദ ക്യാരക്ടർ ആൻഡ് വിൽ ഓഫ് ഗോഡ് ക്യാൻ ബി കൺസ്റ്റിറ്റ്യൂഡ് എ സിൻ. അതായത് ദൈവത്തിന്റെ ഇഷ്ടത്തിനും ദൈവത്തിന്റെ പരിശുദ്ധിക്കും ആലോചനയ്ക്കും വിപരീതമായി ഒരു വിശ്വാസ ജീവിതത്തിൽ വന്നു ഭവിക്കുന്ന എല്ലാം എന്താണ്? പാപമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ദൈവത്തിന്റെ ഇഷ്ടത്തിന് വിരുദ്ധമായതെല്ലാം പാപം, ദൈവത്തിന്റെ സ്വഭാവത്തിന് വിരുദ്ധമായതെല്ലാം പാപം, ദൈവത്തിന്റെ ഹിതത്തിന് വിരുദ്ധമായി വരുന്നതെല്ലാം പാപം. നമ്മുടെ ജീവിതത്തിൽ നാം എന്ത് ചെയ്യണം? ചെയ്യുന്ന ഏത് പ്രവൃത്തിയിലും ഈസ് ഇറ്റ് ഇൻ അക്കോർഡൻസ് വിത്ത് ദ വിൽ ഓഫ് ഗോഡ്, ഇത് ദൈവത്തിന്റെ ഇഷ്ടത്തിന് അനുസരണമായതാണോ എന്ന് നാം ആദ്യം ചിന്തിക്കണം. രണ്ട്, ഇത് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതാണോ എന്ന് ആദ്യം ചിന്തിക്കണം. മൂന്ന്, ഇത് ദൈവ സ്വഭാവത്തിന് യോഗ്യമായതാണോ എന്ന് ചിന്തിക്കണം. അപ്പൊ ദൈവത്തിന്റെ ഇഷ്ടം, ദൈവത്തിന്റെ സ്വഭാവം, ദൈവത്തിന്റെ പ്രകൃതി ഇതിന് യോജിച്ചതാണോ ഇത് എന്ന് സ്വയമായി ചിന്തിച്ചാൽ നമുക്ക് നിശ്ചയമായും പാപത്തിൽ നിന്ന് ഒരളവ് വരെ പ്രായോഗിക തലത്തിൽ അകന്ന് ജീവിക്കാൻ സാധിക്കും. യോഹന്നാന്റെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായത്തിന്റെ 17 വാക്യം അവിടെ വായിച്ച, കുഞ്ഞുങ്ങളെ പാപം വിട്ട് ഓടുവീൻ എന്നാണ് ഇവിടെ പറയുന്നത്. 21 വാക്യം അതുപോലെ 2 കൊരിന്ത്യർ 7 അധ്യായത്തിന്റെ 1 വാക്യം അവിടെ വായിക്കുന്നത്, പ്രിയമുള്ളവരെ ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളത് കൊണ്ട് നാം ജഡത്തിലെയും ആത്മാവിലെയും സകല കൺവെൻഷനുകളെയും നീക്കി നമ്മെ തന്നെ വെടിപ്പാക്കി ദൈവഭയത്തിൽ വിശുദ്ധിയിൽ സൂക്ഷിച്ചുകൊള്ളുക എന്നാണ്. ഒരു ക്രിസ്തീയ വിശ്വാസിയുടെ ഹൃദയത്തിന്റെ അന്തർഭാഗം എല്ലായ്പ്പോഴും ദൈവത്തിന് പ്രസാദകരമായി തൃപ്തികരമായ നിലയിൽ വിശുദ്ധമായിരിക്കണം, പാപം ഇല്ലാതെയായിരിക്കണം. ദാവീദ് പറയുന്നു, നീ രാത്രികാലങ്ങളിൽ എന്റെ കിടക്കയിൽ നീ എന്നെ പരിശോധിച്ചു, ദോഷമൊന്നും കണ്ടെത്തിയതുമില്ല. അതായത് നിശയുടെ നിശബ്ദതയിലാണ് പല ആളുകളും ഗൂഢമായിരുന്ന പാപങ്ങൾ തങ്ങളുടെ ജീവിതത്തിൽ ആലോചിക്കുന്നത്. പ്രതികാര ബുദ്ധി, വൈരാഗ്യ ബുദ്ധി, അതുപോലെ അശുദ്ധമായ പ്രവൃത്തികൾക്കായിട്ടുള്ള ആലോചനകൾ, ഇതൊക്കെ മനുഷ്യന്റെ ജീവിതത്തെ പലപ്പോഴും സന്ദർശിക്കുന്നത് നിശയിലെ നിശബ്ദതയിലും അതുപോലെ അവന്റെ ഏകാന്തത ജീവിതത്തിലുമാണ്. ഒരുവൻ ഏകനായിരിക്കുമ്പോൾ വാട്ട് ഹി തിങ്സ് ഈസ് വാട്ട് ഈസ് ഹീസ്, അതായത് ഒരുവൻ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ അവൻ എന്ത് ചിന്തിക്കുന്നു അതാണ് അവൻ. അത് മനസ്സിലാക്കണം എന്നെയും നിങ്ങളുടെയും ജീവിതത്തിലെ. അതായത് ദാവീദ് തന്റെ കിടക്കവേലായിരിക്കുമ്പോൾ രാത്രിയുടെ യാമങ്ങളിൽ ദൈവം അവനെ പരിശോധിച്ചു എന്നാ പറയുന്നത്. ഹി എക്സാമിൻ മീ ഇൻ ദ നൈറ്റ്, അതായത് രാത്രി കാലങ്ങളിൽ എന്നെ അവൻ പരിശോധിച്ചു, ദോഷമൊന്നും കണ്ടെത്തിയില്ല എന്നാണ് സർട്ടിഫിക്കറ്റ് ദൈവം തന്നെ നൽകിയിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ചെയ്യാവോ, പാപത്തിൽ നിന്ന് നമ്മെ തന്നെ വേർപെട്ട് സൂക്ഷിക്കുവാൻ ഒരു വിശ്വാസിക്ക് സാധിക്കണം. ദാഹജലം കുടിക്കാൻ കിട്ടാത്തൊരു സ്ഥലത്ത് നടന്നു പോകുമ്പോൾ സമീപ സ്ഥലത്തൊരു കള്ളുഷാപ്പ് കണ്ടു, ദാഹജലം കുടിക്കാൻ അവിടെ എങ്ങും കിട്ടുന്നില്ല, നന്നായി ദാഹിക്കുന്നു, അതുകൊണ്ട് ചെയ്യാം ദാഹശമനത്തിനായി അല്പം കള്ളു കുടിച്ചേക്കാം എന്ന് ചിന്തിച്ചാൽ അത് ശരിയല്ല എന്നാണ് പറയുന്നത്. അത് പാപമാണ്. മനസ്സിലായോ എന്താ ഞാൻ പറഞ്ഞതായിരുന്നു എന്റെ അർത്ഥം? ദൈവമക്കൾ വിശ്വാസികൾ തങ്ങളെ തന്നെ പാപത്താൽ അശുദ്ധരാക്കാൻ പാടില്ല. ശദ്രക്ക്, മേശക്ക്, അബേദനക്ക് മുതലായ 3 എബ്രായ സുന്ദരന്മാരായ ബാലന്മാർ രാജാവ് നൽകിയ ആ മാംസഭോജനത്തെ നിരാകരിച്ചതിന്റെ കാരണം അവർ പറയുന്നത്, ഇവയാൽ ഞങ്ങൾ ഒരിക്കലും ഞങ്ങളെ തന്നെ അശുദ്ധരാക്കുകയില്ല എന്നാണ്. ഒരു വിശ്വാസിയുടെ
ആഹാര രീതികൾ അശുദ്ധി വരാൻ പാടില്ല. ഒരു വിശ്വാസിയുടെ വസ്ത്രധാരണത്തിൽ അശുദ്ധി വരാൻ പാടില്ല. ഒരു വിശ്വാസിയുടെ ഔട്ട്ലുക്കിൽ കാഴ്ചപ്പാടിൽ അശുദ്ധി വരാൻ പാടില്ല. ഒരു വിശ്വാസിയുടെ ഹൃദയത്തിന്റെ അന്തർഭാഗത്ത് അശുദ്ധിക്ക് സ്ഥാനമുണ്ടാകാൻ പാടില്ല. ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളത് കൊണ്ട് നീണം ജഡത്തിലെയും ആത്മാവിലെയും സകല കന്മഷങ്ങളെയും നീക്കി നമ്മെ തന്നെ വിശുദ്ധിയിൽ ദൈവ ഭയത്തിൽ തികച്ചുകൊള്ളുവാൻ നമുക്ക് ഇടയായിത്തീരും. അപ്പോൾ വിശ്വാസി വേർപാട് പാലിക്കേണ്ട ഒന്നാമത്തെ മണ്ഡലം ലോകത്തിന്റെ വ്യവസ്ഥിതികളോട് അവൻ വേർപാട് പാലിക്കണം. രണ്ട്, ലോകമനുഷ്യൻ ചെയ്യുന്ന എല്ലാം ചെയ്യാൻ, ലോകമനുഷ്യൻ പറയുന്ന എല്ലാം പറയാൻ, ലോകമനുഷ്യൻ ചിന്തിക്കുന്ന എല്ലാം ചിന്തിക്കുവാൻ, ലോകമനുഷ്യൻ നേടുന്നതെല്ലാം നേടുവാൻ, ലോകമനുഷ്യൻ യാത്ര ചെയ്യുന്ന വഴികളിലെ യാത്ര ചെയ്യുവാൻ ഒരു ദൈവമനുഷ്യന് അനുവാദമില്ല, അധികാരമില്ല. അവൻ ദൈവത്തോട് കണക്ക് കൊടുക്കേണ്ടവനാണ്, അവനതിന് സ്വാതന്ത്ര്യമില്ല എന്നാണ് ദൈവവചനം പറയുന്നത്. അപ്പൊ രണ്ട്, അവൻ പാപത്തോട് അകന്ന് തന്നെ തന്നെ സൂക്ഷിക്കണം. മൂന്ന്, രണ്ടു കൊരിന്ത്യർ 6:14 മുമ്പേ ഞാൻ വായിച്ചത്, പൗലോസ് തന്നെ പറയുകയാണ്, നിങ്ങൾ അവിശ്വാസികളോട് ഇണയില്ല പിണകൂടരുത്. അതായത് വി ഹാവ് ടു കീപ് അവേഴ്സൽസ് അവേ ഫ്രം അൺബിലീവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിശ്വാസികളുടെ വീട്ടിലെ ഒരു വിവാഹ ചൂടേക്ക് പോകരുത് എന്നല്ല, അവിശ്വാസികളുടെ വീടിന്റെ പ്രവേശനം പോകരുത് എന്നല്ല, അവിശ്വാസികളുടെ ഒരു സ്ഥലത്ത് യാത്ര ചെയ്യരുത് എന്നല്ല, അവനവരുടെ വാഹനത്തിലിരുന്ന് സഞ്ചരിക്കരുത് എന്നല്ല, പിന്നെന്താണ്, അവന്റെ ജീവിത മാതൃകയിൽ നിന്ന് വിശ്വാസിക്ക് എന്റെ എല്ലി ഒരു വ്യത്യാസം ഉണ്ടായിരിക്കണം എന്നാണ് അതിന്റെ പ്രമേയം. അവിശ്വാസികളോട് നാം നമ്മെ തന്നെ അകന്നുകൊള്ളണം എന്ന് പറയുന്നറിയാവോ, ഒരവിശ്വാസി നാമുമായി ഒരു ഇന്റിമസി, അതായത് ഇന്റിമേറ്റ് റിലേഷൻഷിപ്പ് നമുക്ക് കെട്ടിപ്പടുക്കുന്നത് ദൈവവചനം നമ്മെ വിലക്കുന്നു. നാം നോർമൽ റിലേഷൻഷിപ്പ് നമുക്ക് ഇല്ലാതെ വരാൻ സാധിക്കില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ലോകം വിട്ട് മറ്റേതെങ്കിലും ഗ്ലോബിൽ പോയി നമ്മൾ താമസിക്കേണ്ടായി വരും. ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഒരു നോർമൽ റിലേഷൻഷിപ്പ് ഫോർ എസെൻഷ്യൽ കോസസ് നമുക്ക് അനിവാര്യമാണ്. പക്ഷേ ഇന്റിമേറ്റ് റിലേഷൻഷിപ്പ് ഒരു വിശ്വാസിക്ക് ഒരു അവിശ്വാസിയുമായി പാടില്ല. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മദ്യപിക്കുന്നവനായ ഒരു അവിശ്വാസിയുമായി നിരന്തരമായി ഒരു വിശ്വാസി ഇടപഴകാൻ അവസരമുണ്ടായി കഴിഞ്ഞാൽ ഹി മേ ഓൾസോ ഹാവ് ദ ടെംപ്റ്റേഷൻ ഫ്രം ദ അൺബിലീവർ ടു ഹാവ് ദ ഇൻടോക്സിക്കൻസ്. അതായത് ആ മദ്യപാനത്തെ ആഗ്രഹിക്കാനുള്ള ഒരു പരീക്ഷ ഈ അവിശ്വാസി മുഖാന്തരം ഈ വിശ്വാസിക്ക് ഉണ്ടാകാനും ഒരു പക്ഷെങ്കിൽ അവൻ വീണുപോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെയ്യണം, കീപ്പ് യുവേഴ്സൽസ് അവേ ഫ്രം സച്ച് റിലേഷൻഷിപ്പ്. അങ്ങനെയുള്ള ബന്ധങ്ങളിൽ നിന്ന് നിങ്ങളെ തന്നെ അകന്ന് നിങ്ങൾ സൂക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിവെൻഷൻ ഈസ് ബെറ്റർ ദാൻ ക്യൂർ എന്നൊരു ചൊല്ലുണ്ട്. അതായത് നാം നമ്മെ തന്നെ സൂക്ഷിക്കുന്നതാണ് രോഗം വന്നതിന്, രോഗം വരാതെ സൂക്ഷിക്കുന്നതാണ് രോഗം വന്നതിന് ശേഷം ട്രീറ്റ്മെന്റ് ചെയ്യുന്നതിനേക്കാൾ നല്ലത്. ഇപ്പൊ കോവിഡ് കാലഘട്ടമാണല്ലോ, ഇവിടുത്തെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇപ്പൊ അടിയന്തര ആവശ്യത്തിൽ ടെലിഫോൺ ചെയ്താൽ ഒരാളെ കണക്ട് ചെയ്യാൻ പറയാത്ത കാര്യം കോവിഡ് അനൗൺസ്മെന്റ് ആണ് ആദ്യത്തെ ഒരു മിനിറ്റ്, അത് കഴിഞ്ഞ് രണ്ടു പേരെ കക്ഷിച്ച് കിട്ടുകയുള്ളൂ. അവിടെ എന്താ പറയുന്നത്, നിങ്ങൾ പരസ്പരമുള്ള സമ്പർക്കത്തിൽ സൂക്ഷിക്കണം, പോകുന്നിടത്തൊക്കെയും മാസ്ക് ധരിക്കണം, പുറത്തു പോയാലും അകത്തു പോയാലും കൈകാലിൽ കഴുകണം, മുഖം കഴുകണം, കണ്ണിലും മൂക്കിലും അതുപോലെ സ്കിന്നുകളിലും ഒന്നും അനാവശ്യമായി എപ്പോഴും കൈകൊണ്ട് സ്പർശിച്ചുകൊണ്ടിരിക്കരുത്. ഇങ്ങനെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റുകാർ അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുക, എല്ലാം വാർണിംഗ്സ് ആണ്, മുന്നറിയിപ്പാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം ഇതാണ്, ഒരു വിശ്വാസി ചെയ്യണം പാപത്താൽ തന്നെ താൻ അശുദ്ധനാക്കാൻ പാടില്ല. രണ്ട്, അവിശ്വാസികളാൽ തന്നെ താൻ അശുദ്ധനാക്കുവാൻ പാടില്ല. അപ്പോൾ ലോകത്തിന്റെ വ്യവസ്ഥിതികളോട് വേർപാട് പാലിക്കണം. രണ്ട്, പാപത്തോട് വേർപാട് പാലിക്കണം. മൂന്ന്, അവിശ്വാസ സമൂഹത്തോടെ വേർപാട് പാലിക്കണം. നാലാമതായി പറയുന്ന 1 Corinthians 5:11 ആ വാക്യം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. കൊരിന്ത്യർ എഴുതിയ 1:5:11 കൊരിന്ത്യരിലെ ദുർമാർഗിയായ ദുഷ്ടനോട് ബന്ധത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്ന വാക്യമാണ്. അവിടെ പറയുമ്പോൾ ഇങ്ങനെ പറയുന്നു, വളരെ വ്യക്തമായി നിങ്ങൾ കേട്ടുകൊള്ളുക, ദുർനടപ്പുകാരോട് സംസർഗമരുത് എന്ന് ഞാൻ എന്റെ ലേഖനത്തിൽ നിങ്ങൾക്ക് എഴുതിയിട്ടുണ്ടല്ലോ. പൗലോസ് ഇതിനു മുമ്പ് തന്നെ കൊരിന്ത്യരിലെ വിശ്വാസികൾ പറഞ്ഞു, ദാറ്റ് ദൗ ഷാൽ ഹാവ് നോ ഫെലോഷിപ്പ് വിത്ത് ദോസ് പീപ്പിൾ ഹു ആർ ലീഡിംഗ് ആൻ ഇമ്മോറൽ ലൈഫ്. അതായത് ദുർനടപ്പ് ശീലിച്ച ആളുകളുമായി നിങ്ങൾക്ക് സംസർഗമരുത് എന്നെ ലേഖനത്തിന് മുമ്പേ തന്നെ ഞാൻ എഴുതിയിട്ടുണ്ടല്ലോ. അത് ഈ ലോകത്തിലെ ദുർനടപ്പുകാരോടോ അത്യാഗ്രഹികളോടോ പിടിച്ചുപറിക്കാരോടോ വിഗ്രഹാരാധികളോടോ അരുത് എന്നാലല്ലോ, അങ്ങനെയെങ്കിൽ നിങ്ങൾ ലോകം വിട്ടു പോകേണ്ടി വരും. 11 എന്നാൽ സഹോദരൻ എന്ന് പേരുപെട്ട ഒരുവൻ ദുർനടപ്പുകാരനോ അത്യാഗ്രഹിയോ വിഗ്രഹാരാധിയോ വാവിഷ്ഠാണക്കാരനോ മദ്യപനോ പിടിച്ചുപറിക്കാനോ ആകുന്നു എങ്കിൽ അവനോട് സംസർഗം അരുത്. മനസ്സിലായോ പറഞ്ഞ ഏറിയ എന്താണെന്ന്?
ദുർമാർഗികളുമായി നമുക്ക് ഒരിക്കലും ഒരു സംസർഗം പാടില്ല. നമ്മുടെ രാജ്യത്ത് ജീവിച്ചിരുന്ന ഏറ്റവും പ്രശസ്തനായ ഒരു മനുഷ്യനാണ് ജോർജ് ബെർണാഡ് ഷാ. ജോർജ് ബെർണാഡ് ഷാ എന്ന് പറയുന്ന ആ മനുഷ്യൻ ഒരു ഹൈലി ഇന്റലിജന്റ് കെലിവറായിരുന്നു, വളരെ ബുദ്ധിരാക്ഷസനായ മനുഷ്യൻ. എന്നാൽ അദ്ദേഹം കാഴ്ചയിൽ വളരെ സൗന്ദര്യമില്ലാത്തൊരു മനുഷ്യനായിരുന്നു. വളരെ ബുദ്ധിരാക്ഷസനായ മനുഷ്യനും എന്നാൽ കാഴ്ചയിൽ വലിയ സൗന്ദര്യമില്ലാത്തൊരു മനുഷ്യനും ഏത് ചോദ്യം ചോദിച്ചാലും വളരെ പെട്ടെന്ന് ഇന്റലക്ച്വലായി മറുപടി പറയുന്ന വലിയ ഭിഷഗ്വരനായ ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഒരിക്കലും ഇപ്രകാരം പറഞ്ഞു, ടെൽ മീ അബൌട്ട് യുവർ ഫ്രണ്ട്, ഐ വിൽ സേ വാട്ട് കൈൻഡ് ഓഫ് പേഴ്സൺ യു ആർ. അതായത്, നിന്റെ സ്നേഹിതൻ ആരാണെന്ന് നീ എന്നോട് പറയുക, നീ ആരാണെന്ന് ഞാൻ നിന്നോട് പറയാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത്, നമ്മുടെ നാട്ടിൽ അതിന് പണ്ട് കവി പാടിയൊരു ചൊല്ലുണ്ട്, മുല്ലപ്പൂമ്പടി ഏറ്റുകിടക്കാം കല്ലിനും ഉണ്ടാം നല്ലൊരു സൗരഭ്യം. അതായത്, നിങ്ങൾക്ക് ജീവിതത്തിലൊരു വാസന ഉണ്ടാവാൻ നിങ്ങൾ സാക്ഷാൽ ഒരു മുല്ലയാകണമെന്നല്ല, മുല്ലപ്പൂവാകണമെന്നല്ല, മുല്ലപ്പള്ളി പടർന്നു കിടക്കുന്ന വള്ളിയുടെ കീഴിൽ സ്ഥിതി ചെയ്യുന്ന പാറക്കല്ലായാലും മതി, മുല്ലപ്പൂമ്പടി ഏറ്റുകിടക്കാം കല്ലിനും ഉണ്ടാം നല്ലൊരു സൗരഭ്യം. അതായത്, മുല്ലയിൽ നിന്ന് കൊഴിഞ്ഞു വീഴുന്ന മുല്ലപ്പൂക്കളുടെ പൂമ്പടികൾ ഏറ്റുവാങ്ങിയ പാറക്കഷ്ണം, അതിന്റെ അടിയിൽ കിടക്കുന്ന പാറക്കഷ്ണം, അത് അതിൽ തന്നെ ഫ്ലവർ അല്ലെങ്കിലും അത് അതിൽ തന്നെ സുഗന്ധം പുറപ്പെടുവിക്കുന്ന അല്ലെങ്കിലും ആ സുഗന്ധം അതും ആഭകിച്ചിട്ട് അതിനു എന്തുണ്ട്, ഒരു സുഗന്ധം ഉണ്ട് എന്നാണ്. എന്ന് പറഞ്ഞാൽ നല്ല ആളുകളുമായിട്ടുള്ള നമ്മുടെ സംസർഗമാണ് നല്ല ക്യാരക്ടർ ഡെവലപ്പ് ചെയ്യുവാൻ നമ്മെ സഹായിക്കുന്നത്. ദുർമാർഗികളായ ആളുകൾ, അസന്മാർഗികളായ ആളുകൾ, അവര് 5-6 കൂട്ടം ആളുകളുടെ പേര് പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെയാണ് അവരെ കുറിച്ച് പറയാം? ഒന്ന്, സഹോദരന് പേർ വിട്ട ഒരുവൻ ദുർനടപ്പുകാൻ എന്ന് പറഞ്ഞാൽ മാതൃകയില്ലാത്ത ജീവിതശൈലി കെട്ടിപ്പടുക്കുന്നയാളെന്നതിന്റെ അർത്ഥം. മാതൃകയില്ലാത്ത ജീവിതശൈലി കെട്ടിപ്പടുക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ധാരാളം വിശ്വാസികൾ പറഞ്ഞ ആൾക്കാരുണ്ട്. ഞാൻ അതിനൊന്നും വിശദാംശങ്ങളിലേക്ക് പ്രവേശിപ്പാൻ ആഗ്രഹിക്കുന്നത്, പറഞ്ഞാൽ പലർക്കും കൊള്ളും, പ്രയാസവും ഉണ്ടാകും, അതുകൊണ്ട് അവിടേക്കൊന്നും പ്രവേശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ദുർനടപ്പുകാൻ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കൊള്ളാത്ത ജീവിതശൈലി ഉള്ളവൻ എന്നതിൻ്റെ അർത്ഥം. അത്രയും നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ മതി. വിശ്വസിക്കാൻ കൊള്ളാത്ത ജീവിതശൈലി, ജീവിതത്തിലുള്ള ഒളിഞ്ഞ മറഞ്ഞ ജീവിതത്തിലുള്ളവൻ. 2, അത്യാഗ്രഹിയായ ആളുകൾ, ഗ്രീഡി ആയിട്ടുള്ള ആളുകൾ. 3, വിഗ്രഹാരാധി. അതായത്, ദൈവത്തെക്കാൾ കൂടുതൽ പണത്തെ, ദൈവത്തെക്കാൾ കൂടുതൽ ശരീരത്തെ, ദൈവത്തെക്കാൾ കൂടുതൽ കുഞ്ഞുങ്ങളെ, ദൈവത്തെക്കാൾ കൂടുതൽ വസ്തുവകളെ, ദൈവത്തെക്കാൾ കൂടുതൽ വീടിനെ, ദൈവത്തെക്കാൾ കൂടുതൽ വാഹനത്തെ, ദൈവത്തെക്കാൾ കൂടുതൽ ജീവിതത്തിന്റെ എല്ലാ സൗകര്യങ്ങളെയും സ്നേഹിക്കുന്നവന്റെ പേരാണ് വിഗ്രഹാരാധി. അല്ലാതെ ബിംബത്തെ ആരാധിക്കുന്ന മാത്രമല്ല, വിഗ്രഹാരാധിയോ വാവിഷ്ടാണക്കാൻ, വായിക്ക് എല്ലില്ലാത്തവൻ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. ചില പുരുഷന്മാരും സ്ത്രീകളും ഉണ്ട്, വായിക്ക് വിശ്രമം കൊടുക്കാത്ത ആളുകളാണ്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ടോക്കറ്റീവ്സ് എന്ന് അവരെ അറിയപ്പെടുന്നത്, പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്, വേണമെന്ന് വേണ്ടാത്ത എല്ലാം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. വാവിഷ്ടാണക്കാരനോ, മദ്യപനോ, ഇൻടോക്സിക്കന്റ്, മദ്യപനോ, പിടിച്ചുപറിക്കാനോ ആകുന്നുവെങ്കിൽ അവനോട് സംസർഗം അരുതേ എന്നാ പറഞ്ഞത്. ഇറ്റ്സ് എ ഡയറക്റ്റ് കമാൻഡ്. ഒരു ഇങ്ങനെയുള്ള ആ വിഷയങ്ങൾ എന്ത് ചെയ്യണം, ഈ ദുർമാറികളുടെ സംഘത്തിൽ നിന്ന് നാം നമ്മെ തന്നെ സൂക്ഷിച്ച് കാത്തു പരിപാലിക്കണം. 1 സങ്കീർത്തനോട് പറയും, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിലിരിക്കാതെയും യഹോവയുടെ ന്യായ പ്രമാണത്തിൽ സന്തോഷിച്ച് അവന്റെ ന്യായ പ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അതാണ് അവിടെ പറയുന്നത്. കംപ്ലീറ്റ് സെപ്പറേഷനാണ്, ആബ്സല്യൂട്ട് സെപ്പറേഷൻ. ഏതൊരു വിശ്വാസിയും തന്റെ ജീവിതത്തിൽ എന്ത് ചെയ്യണം, അസന്മാർഗികളായ ആളുകളോട് അകന്നു കൊള്ളണം. എനിക്ക് ഞാൻ ചില ആളുകളെ കണ്ടിട്ടുണ്ട്, അവരുമായിട്ട് നമ്മളൊരു 5 മിനിറ്റ് സംസാരിച്ചു കഴിഞ്ഞാൽ വഷളത്തമുള്ള തമാശകൾ പറയും. എന്ന് പറഞ്ഞാൽ ഒരുതരം അളിഞ്ഞ തമാശകൾ പറയും. ഐ ഡോണ്ട് ലൈക്ക് ഇറ്റ്, എനിക്ക് ഇഷ്ടമല്ല അങ്ങനെയുള്ള ടോക്സ്, ഇഷ്ടമല്ല. ചില ആളോട് സംസാരിച്ചു കഴിഞ്ഞാൽ, അല്പസമയം സംസാരിച്ചു കഴിഞ്ഞാൽ ഉടനെ അവരെന്തോ വെച്ചാലും അർത്ഥം വെച്ച് സെക്സ് റിലേറ്റഡ് കാര്യങ്ങൾ പറയും. എനിക്ക് വളരെ ഇഷ്ടമില്ലാത്തൊരു ഒരു ഒരു ടോക്കിംഗ് മെതേഡാണ് അത്. ഞാൻ അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് ഐ കീപ് മൈസെൽഫ് അവേ ഫ്രം. അപ്പം ഞാൻ പറഞ്ഞറിയാവോ, നമ്മൾ ഇങ്ങനെയുള്ള അസന്മാർഗീയമായ ബന്ധങ്ങളെ അകന്ന് നമ്മെ തന്നെ സൂക്ഷിക്കണം എന്നാണ് പറയുന്നത്. ഏറ്റവും ഒടുവിൽ പറയുന്നത്, കീപ് യുവേഴ്സെൽസ് അവേ ഫ്രം ഫോൾസ് ടീച്ചേഴ്സ്. അതായത്, ദുരുപദേശക്കന്മാരായ ആളുകളിൽ നിന്ന് നിങ്ങളെ തന്നെ അകന്ന് സൂക്ഷിക്കുക. ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ദുരുപദേശക്കന്മാരുടെ കേളി രംഗമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1S-കാർ, ഏകതാവാദികൾ. 2, തൃത്വനിഷേധികൾ, ദൈവതൃത്വത്തെ വിശ്വസിക്കാത്തവർ. പിന്നെ കർത്താവായ യേശു ക്രിസ്തു പ്രാധാന്യം കൊടുക്കാതെ കൃപാവരങ്ങളിൽ ചിലതിന് മാത്രം അമിതമായ പ്രാധാന്യം നൽകി പരിശുദ്ധാത്മാവിനെ കൊണ്ട് മാത്രമുള്ള കാര്യപരിപാടികൾ രാപകൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, ഇങ്ങനെ ധാരാളം ആളുകളാണ്.
ദുരുപദേശത്തിന്റെ വിളവലമായി മുമ്പോട്ട് വരുന്ന ധാരാളം ആളുകൾ, മഹാപീഡനവാദികൾ, ഒരുപാട് ആളുകളാണ് എല്ലാം ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. പ്രവർത്തിയുള്ള പുസ്തകം 20-ാം അധ്യായത്തിന്റെ 30-ാം വാക്യത്തിൽ എഫേസോസിലെ ശുശ്രൂഷകളിൽ നിന്ന് പൗലോസ് യാത്ര പറഞ്ഞ് യെരുശലേമിലേക്ക് പോകുമ്പോൾ സഭയിലെ മൂപ്പന്മാരെ വിളിച്ചു വരുത്തി അവിടെ പറയുകയാണ്, ഞാൻ പോയ ശേഷം ആടുകളെ ആദരിക്കാത്ത കൊടിയ ജനായ്ക്കൾ നിങ്ങളുടെ ഇടയിൽ തന്നെ എഴുന്നേറ്റ് വന്ന് അവർ നിങ്ങളെ നൂതന ഉപദേശങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുമെന്ന് ഞാൻ അറിയുന്നു. ആകയാൽ നിങ്ങളെ തന്നെയും കർത്താവുദാൻ സ്വന്തം രക്തത്താൽ സമ്പാദിച്ച ദൈവത്തിന്റെ സഭയെ മേയ്പാൻ പരിശുദ്ധാത്മാവ് അധ്യക്ഷരാക്കി വെച്ച ദൈവത്തിന്റെ ആട്ടിൻകൂട്ടം മുഴുവനെയും സൂക്ഷിച്ചുകൊള്ളുക. നിങ്ങൾ ശ്രദ്ധിക്കണം, ഫോർ കീപ് യുവേഴ്സൽസ് അവേ ഫ്രം ഫോൾസ് ടീച്ചിങ്സ് ആൻഡ് ഫോൾസ് ടീച്ചേഴ്സ്. അതായത് വിപരീത ഉപദേശങ്ങളിൽ നിന്നും വിപരീത ഉപദേശങ്ങളിൽ നിന്നും നിങ്ങളെ തന്നെ അകറ്റി സൂക്ഷിക്കുക. സമൃദ്ധിയായ ജീവൻ, കർത്താവ് പറഞ്ഞു ഞാൻ വന്നത് നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിനും സമൃദ്ധിയായിട്ട് ഉണ്ടാകേണ്ടതിനും അത്രേ ഞാൻ വന്നത്, യോഹന്നാൻ 10:10. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിന് സമൃദ്ധമായ ഒരു ജീവൻ ഉണ്ടാകണം. സമൃദ്ധമായ ജീവന്റെ ആദ്യത്തെ ലക്ഷണമാണ് ഇറ്റ്സ് എ ഡെഡിക്കേറ്റഡ് ലൈഫ് ഓർ കോൺസെക്രേറ്റഡ് ലൈഫ്, അത് ദൈവസംഘത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ട ജീവിതമാണ്. രണ്ടാമത്തെ ലക്ഷണമാണ് ഇറ്റ് ഈസ് ആബ്സല്യൂട്ട്ലി ആൻഡ് ഫണ്ടമെന്റലി എ സെപ്പറേറ്റഡ് ലൈഫ്, അതായത് സമ്പൂർണമായും അടിസ്ഥാനപരമായും ഈ ലോകത്തിലായിരിക്കുമ്പോൾ തന്നെ ദൈവവചനം നിഷ്കർഷിക്കുന്ന വേർപാട് ജീവിതത്തിൽ സൂക്ഷിക്കുന്ന ഒരു ജീവിതമാണ് സമൃദ്ധിയായ ജീവന്റെ ജീവിതം എന്ന് പറയുന്നത്. ദൈവം നമ്മെ കുറിച്ച് ആഗ്രഹിക്കുന്നത് നാം ദൈവത്തിന് വേണ്ടി പ്രത്യേകമായി വേർതിരിക്കപ്പെട്ട ഒരു വിശുദ്ധ ജനം ആയിരിക്കണമെന്നാണ്. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യണം? ലോകത്തിന്റെ വ്യവസ്ഥിതികളിൽ നിന്ന്, 2 പാപത്തിന്റെ വികൃത ഭാവങ്ങളിൽ നിന്ന്, 3 അവിശ്വാസികളുടെ ഇടയിൽ നിന്ന്, 4 അസന്മാർഗികമായ കൂട്ടുകെട്ടുകളിൽ നിന്ന്, 5 ദുരുപദേശങ്ങളിൽ നിന്നും ദുരുപദേഷ്ടാക്കളിൽ നിന്നും നാം നമ്മെ തന്നെ അകറ്റി സൂക്ഷിക്കുമ്പോൾ എന്ത് ചെയ്യും? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഹൃദയാന്തർഭാഗത്ത് സ്വൈരവിഹാരം ചെയ്യാനുള്ള വേദി ഉണ്ടാകും. അതായത് നാം ലോകത്തിൽ നിന്നും, പാപത്തിൽ നിന്നും, അവിശ്വാസികളിൽ നിന്നും, അസന്മാർഗതയുള്ള ആളുകളിൽ നിന്നും, ദുരുപദേശങ്ങളിൽ നിന്നും നമ്മെ തന്നെ അകറ്റി കർത്താവിന്റെ കൃപയിൽ സൂക്ഷിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ എന്റെയും നിങ്ങളുടെയും ആത്മീക ജീവിതത്തിന്റെ അന്തർഭാഗത്ത് സ്വൈര്യവിഹാരം ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യമുണ്ടാകുകയും ഹൃദയത്തിന്റെ എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ അറകളിലും പരിശുദ്ധാത്മാവായ ദൈവം സ്വതന്ത്രമായി പ്രവർത്തിച്ച് തന്റെ പരിശുദ്ധാത്മാവിനെ നിറയ്ക്കുകയും ചെയ്യുമ്പോൾ നാം ദൈവത്തിന്റെ ജീവൻ സമൃദ്ധമായി നമ്മുടെ ജീവിതത്തിൽ പ്രകടമാക്കുന്ന വിശ്വാസികളായി, വിശ്വാസികളായി മാറും. അങ്ങനെ നമ്മുടെ ആത്മീയ ജീവിതം ദൈവത്തിന് പ്രസാദകരമായ ആത്മീയ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നത് ആയിത്തീരും എന്നാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ദൈവ വചനത്തിലൂടെ നമ്മെ പ്രബോധിപ്പിക്കുന്നത്. ഈ രാത്രിയിലെ ക്ലാസ് നമ്മൾ നിർത്തുന്നു. കർത്താവ് ചോദിച്ചാൽ ഇതിന്റെ 3-ാമത്തെയും 4-ാമത്തെയുമായ സെഗ്മെന്റ് അടുത്ത 2 ദിവസങ്ങൾ ഞാൻ പറയാം. അബണ്ടന്റ് ലൈഫ് ഈസ് എ ഫ്രൂട്ട് ബെയറിംഗ് ലൈഫ്. ഹൗ ഗോഡ് ഇന്റെൻഡ്സ് ദാറ്റ് എ ബിലീവർ ഷുഡ് ബ്രിങ് ഔട്ട് സ്പിരിച്വൽ ഫ്രൂട്ട്സ് ഇൻ ഹിസ് ക്രിസ്ത്യൻ ലൈഫ്, ഷോയിങ് ഫോർ ദാറ്റ് വി ആർ പ്രൊഡ്യൂസിങ് ദി അബണ്ടന്റ് ലൈഫ് ത്രൂ അവർ ക്രിസ്ത്യൻ ലൈഫ്. നമ്മുടെ ആത്മീയ ജീവിതത്തിലെ ദൈവത്തിന്റെ സമൃദ്ധിയായ ജീവൻ എപ്രകാരം നാം പ്രകടമാക്കുന്നു, എപ്രകാരം നാം ദൈവത്തിന് വേണ്ടി ഫലം കായ്ക്കുന്നു, കായ്ക്കാണ്ട് ആകുന്നു എന്നുള്ളതിന്റെ നിർദ്ദേശങ്ങൾ ദൈവം ചോദിച്ചാൽ നാളെ രാത്രിയിൽ ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. അതുവരെയും നാം ഇതുവരെ പഠിച്ച ഈ കാര്യങ്ങൾ, അതായത് അബണ്ടന്റ് ലൈഫ്, അതായത് സമൃദ്ധിയായ ജീവന്റെ പ്രത്യക്ഷ അടയാളത്തിൽ രണ്ടാമത്തെ അടയാളമായ സമ്പൂർണമായ വേർപാട് എന്ന ഈ ആത്മീയ അനുഭവം നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായി പാലിച്ചും സൂക്ഷിച്ചും നമ്മെ തന്നെ ലോകത്തോട് ചേർത്ത് മലിനപ്പെടുത്താതെ, പാപത്തോട് ചേർത്ത് മലിനപ്പെടുത്താതെ, അവിശ്വാസത്തോട് ചേർത്ത് അശുദ്ധമാക്കാതെ, അസന്മാർഗ കൂട്ടുകൾ ചേർന്ന് നാം നമ്മെ തന്നെ മലിനപ്പെടുത്താതെ, ദുരുപദേശകന്മാരാൽ നാം വശീകരിക്കപ്പെട്ട പത്യോപദേശത്തിൽ നിന്ന് അകന്ന ബഹുദൂരം പോകാതെ നമ്മെ തന്നെ സൂക്ഷിക്കുവാൻ ഈ ആലോചനകൾ കൊണ്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെവരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപ നിങ്ങളോടുകൂടെ ഇരിക്കുമാറാകട്ടെ. ക്രിസ്തുവിന്റെ ശുശ്രൂഷയിൽ സുവിശേഷകൻ ടൈറ്റസ് ഫ്രം ഇടയാർമുള. താങ്ക് യു.